കിഡിലോസ്കി വീഡിയോ ആണ്. നമ്മുടെ മൈൻക്രാഫ്റ്റിൻ്റെ എപ്പിസോഡായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ എന്നിട്ട് കുറച്ചായിട്ട് ഇത് വെച്ച് പോവാം. ഓക്കെ കുറച്ചായിട്ട് നമ്മൾ കുറേ വെക്കുവാണ്. ഓക്കെ ഞാനാണെങ്കിൽ കുറച്ച് ലാഗൊക്കെ അടിക്കുമായിരിക്കും ഗൈസ്, അറിഞ്ഞുകൂടാ, എനിക്കറിഞ്ഞുകൂടാ കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും വെച്ച് പോയിട്ട് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ബാക്ക് അടിച്ച് പോയി, ഫുൾ ബാക്ക് അടിച്ച് പോയി, പിന്നെ കയറുവാണ് ഗൈസ്. ഓക്കെ നമ്മൾ കുറേ വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ നൈസായിട്ട് ഇത്തരം വെച്ച് ഇനി കുറച്ചും കൂടെ വെച്ച് ഒരു വരി പോലെ ഉണ്ടാക്കി നമുക്ക് ആക്കിയിട്ട് കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും വരി പോലൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കത്തിക്കാൻ പോവാണ്. കത്തിക്കുമ്പോൾ എന്ത് പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും നമ്മൾ കത്തിക്കാണ്. ഓക്കെ സെറ്റ് ഗൈസ്. ഇച്ചിരി ബാക്കിലോട്ട് പോയാലും എന്താണെങ്കിലും ലാഗ് അടിക്കും. കണ്ട ചെറുതായിട്ടൊക്കെ ലാഗ് അടിക്കുന്നുണ്ട്. എന്തായാലും ലാഗ് അടിക്കും ഗൈസ്. എവിടെ നിന്നാലും നമ്മൾ എവിടെ പോയിട്ട് കത്തിച്ചാലും ലാഗ് നല്ലപോലെ അടിക്കും. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ TNT ആണ് ഈ ബോംബ് പൊട്ടുന്ന പോലെ ആണ് പൊട്ടുന്നത്. ഓക്കെ അപ്പോൾ എന്തായാലും നമുക്ക് പൊട്ടിക്കാം. ഇതെല്ലാം പൊട്ടിച്ചിട്ട് മാസ് മെഡിക്കാക്കണം ഗൈസ്. ഇന്നത്തെ വീഡിയോ ലൈക്ക് അടിക്കാത്ത മതി ലൈക്ക് ഷെയർ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ എന്തായാലും നമ്മൾ നൈസായിട്ട് എല്ലാം ചെയ്യാണ് ഗൈസ്. നല്ല ലാഗുണ്ട്. ഇതെന്താ കറുപ്പ് കളർ ഓക്കെ ഗൈസ്, എല്ലാം കത്തിത്തീരണമെന്ന് തോന്നുന്നു. അടുത്തേക്ക് പോകും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ കുറേ കുരി ആക്കിയിട്ടുണ്ട്. ഇപ്പം നോക്കണം അടുത്തേക്ക് പോകുമ്പോൾ പൊട്ടുമായിരിക്കും. പൊട്ടും ഗൈസ്. നമ്മൾ വോയിസ് ഓവറാണ് ചെയ്യുന്നത്. പൊട്ടുന്നുണ്ടാവണം, ഇപ്പോൾ പൊട്ടും ഗൈസ്. കണ്ട പിന്നെ ബാക്ക് ഇറങ്ങാൻ പോകും ഗൈസ്. ഇപ്പോൾ കുറച്ച് നേരം കൊണ്ട് നമ്മൾ തറയിലോട്ട് വീണ് പോയി ഗൈസ്. എൻ്റെ മോനെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.